നമസ്കാരം ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഐ ഐ പിയിലേക്കുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷനാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിംഗ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. അപേക്ഷാ ഫീസ് ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷകൾ പോസ്റ്റലായി വേണം സമർപ്പിക്കാനായിട്ട്. 40,000 രൂപ വരെ മാസശമ്പളം ലഭിക്കുന്ന ജോലി കൂടിയാണ്. വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏതൊക്കെ വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്, പ്രായപരിധി, സ്കെയിൽ ഓഫ് പേ, അപേക്ഷിക്കേണ്ട വിധം, അപേക്ഷാ ഫീസ് ഉണ്ടെങ്കിൽ അപേക്ഷാ ഫീസ് എന്നിവയാണ് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ഉള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും കൂടെ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ജോബ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിംഗ് ഐ ഐ പിയിലേക്കുള്ള ജോലി ഒഴിവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. ഏതൊക്കെ വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കാം. വേക്കൻസി ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ മാൻ പവർ റിക്വയർഡ് 5 പൊസിഷനാണ്. എസ് ആർ എഫ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് 3 വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടെണ്ണം പാക്കേജിംഗ് ഡിസൈൻ പ്രൊഫഷണലും 1 പാക്കേജിംഗ് പ്രൊഫഷണലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ്, പി ജി ആണ് ചോദിച്ചിരിക്കുന്നത്. ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയിൽ ഡിസൈനിങ്ങിലോ പാക്കേജിങ്ങിലോ മെറ്റീരിയൽ ടെക്നോളജിയിലോ പാക്കേജിംഗ് ടെക്നോളജിയിലോ പൾപ്പ് ആൻഡ് പേപ്പർ ടെക്നോളജിയിലോ പോളിമർ ടെക്നോളജിയിലോ കെമിക്കൽ ടെക്നോളജിയിലോ അഗ്രികൾച്ചർ സയൻസിലോ എൻജിനീയറിങ്ങിലോ ടെക്നോളജി ഇക്വാലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ 1 വർഷത്തെ എക്സ്പീരിയൻസിന് ചോദിച്ചിട്ടുണ്ട്. സാലറി ആയിട്ട് പറയുന്നത് 40,000 രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് യങ് പ്രൊഫഷണൽ 2 പോസ്റ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിക്കുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി തന്നെയാണ് ചോദിക്കുന്നത്. പോസ്റ്റ് ഗ്രാജുവേഷനോ ഗ്രാജുവേഷനോ ഉള്ളവർക്ക് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സയൻസ് സബ്ജക്റ്റിലോ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 3 വർഷത്തെ എക്സ്പീരിയൻസും അവർ ചോദിച്ചിട്ടുണ്ട്. സാലറി ആയിട്ട് പറയുന്നത് 40,000 രൂപ തന്നെയാണ് പറയുകയും ചെയ്യുന്നത്. അടുത്തത് സപ്പോർട്ടിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന പോസ്റ്റാണ്. 1 വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് കമ്പ്യൂട്ടർ സയൻസിലുള്ള ബിരുദമാണ് ചോദിച്ചിരിക്കുന്നത്. ഡിഗ്രി യോഗ്യതയാണ് ചോദിച്ചിരിക്കുന്നത്. ഗ്രാജുവേഷൻ ഡിഗ്രി ഇൻ കമ്പ്യൂട്ടർ സയൻസ്. അതോടൊപ്പം തന്നെ ടൈപ്പിംഗ് വിത്ത് 1 ഇയർ എക്സ്പീരിയൻസ് അവർ ചോദിച്ചിട്ടുണ്ട്. സാലറി ആയിട്ട് പറയുന്നത് ആസ് പെർ ഐ ഐ പി നോംസ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായിട്ട് ഇതിലവർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ അവരൊരു ബയോഡേറ്റ ഫോർമാറ്റ് നൽകിയിട്ടുണ്ട്. ബയോഡേറ്റ ഫോർമാറ്റ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽഡ് വായിച്ച് നോക്കിയതിന് ശേഷം അവർ തന്നിരിക്കുന്ന ഗൈഡ് ലൈൻ അനുസരിച്ച് അത് ഫില്ലപ്പ് ചെയ്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റോടുകൂടി നിങ്ങൾ പോസ്റ്റലായിട്ട് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിൽ എൻവലപ്പിൽ എഴുതേണ്ട കാര്യം ഒരു പ്രത്യേകമായിട്ട് നോട്ടിഫിക്കേഷൻ ബോർഡ് ലെറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം അവർ സെൻഡ് ചെയ്യേണ്ട അഡ്രസ്സും അവർ നൽകിയിട്ടുണ്ട്. വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഞാൻ അഡ്രസ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. ഇങ്ങനെ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന 21-ാം തീയതി ഏപ്രിൽ 2021 മുമ്പായിട്ട് അപേക്ഷകൾ സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. 21-ാം തീയതി ഏപ്രിൽ 2021 ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് അപേക്ഷാ ഫോമിൻ്റെ സാമ്പിൾ എന്ന് പറയുന്നത്. ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ PDF കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളതാണ്. ഒഫീഷ്യൽ PDF ലിങ്കും അതോടൊപ്പം തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ദയവായിട്ട് അതുകൂടെ ചെക്ക് ചെയ്യണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒരുപക്ഷെ അവർക്കും ഇത് ഉപകാരപ്രദമായേക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത്രയും നാളെ നൽകിയ സപ്പോർട്ടിന് വളരെയധികം നന്ദി. അടുത്ത പുതിയ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ഇറ്റ്സ് സൈനിങ് ഓഫ് ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി.